ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും റാന്നിക്കാൻ മച്ചാന്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ചർച്ച ചെയ്യുന്ന ഒരു ക്രിക്കറ്റ് വാർത്തയാണ്. ICC ടെസ്റ്റ് ചാമ്പ്യൻസ് ട്രോഫിയുടെ ഫൈനലിലുള്ള ടീമിനെ ഇന്ന് പ്രഖ്യാപിച്ചേക്കും. നിങ്ങളൊരു ക്രിക്കറ്റ് പ്രേമിയാണെങ്കിൽ ക്രിക്കറ്റിനെ പറ്റിയുള്ള ഏറ്റവും പുതിയ വാർത്തകൾ ഉടനടി ലഭിക്കാനായി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വെക്കുക. സാധാരണയായി ഒരു വിദേശ പര്യടനത്തിന് 16 ടീമിനെയോ 15 ടീമിനെയാണോ പ്രഖ്യാപിക്കാറുള്ളത്. എന്നാൽ ഇത്തവണ കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു ജംബോ ടീമിനെ തന്നെയാണ് ഇന്ത്യ പ്രഖ്യാപിക്കാൻ സാധ്യത. 30 ടീമിനെ പ്രഖ്യാപിച്ചേക്കും. ചാമ്പ്യൻസ് ട്രോഫിയുടെ ഫൈനലിന് ശേഷം ഇന്ത്യ ഇംഗ്ലണ്ടിനെതിരെ 5 ടെസ്റ്റുകൾ അടങ്ങിയ ഒരു പരമ്പര ഇംഗ്ലണ്ടിൽ കളിക്കുന്നുണ്ട്. ആ ടീമിനെയും ഇതോടൊപ്പം പ്രഖ്യാപിച്ചേക്കും. ICC ടെസ്റ്റ് ചാമ്പ്യൻസ് ട്രോഫിയുടെ ഫൈനലിൽ ഇന്ത്യയുടെ എതിരാളികൾ ന്യൂസിലാൻഡാണ്. ജൂൺ 18 മുതൽ 22 വരെയാണ് ടെസ്റ്റ് ചാമ്പ്യൻസ് ട്രോഫിയുടെ ഫൈനൽ നടക്കുക. ഇന്ത്യ ഇന്ന് പ്രഖ്യാപിച്ച ടെസ്റ്റ് ചാമ്പ്യൻസ് ട്രോഫിയുടെ ഫൈനലിലേക്കുള്ള സ്ക്വാഡ് മാത്രമാണെങ്കിൽ സ്ക്വാഡിലുള്ള അംഗങ്ങളുടെ എണ്ണത്തിൽ മാറ്റം വന്നേക്കാം. അതേസമയം ഇംഗ്ലണ്ടിലെ ടെസ്റ്റ് പരമ്പരയ്ക്കൂടി ചേർത്തുള്ള ടീമിനെയാണ് പ്രഖ്യാപിക്കുന്നതെങ്കിൽ 30 ടീമിനെ തന്നെ പ്രഖ്യാപിച്ചേക്കും. 30 ടീമിനെ പ്രഖ്യാപിക്കാനുള്ള മെയിൻ കാരണം ഇന്ത്യ ഇംഗ്ലണ്ടിൽ ചെന്നാൽ 14 ക്വാറന്റൈൻ ഉണ്ടാവും. അതിനുശേഷം മാത്രമേ ഇന്ത്യക്ക് ആക്ടിവിറ്റികളിൽ ഏർപ്പെടാൻ കഴിയുകയുള്ളൂ. ഇംഗ്ലണ്ടിൽ ചെന്നാൽ ഇന്ത്യക്ക് പരിശീലന മത്സരം അത്യാവശ്യമാണ്. നിലവിലെ സാഹചര്യത്തിൽ ഇംഗ്ലണ്ടിലെ കൗണ്ടി ടീമുകളായിട്ടോ ലോക്കൽ ടീമുകളായിട്ടോ ഇന്ത്യക്ക് പരിശീലന മത്സരം കളിക്കാനാകില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് മുന്നിലുള്ള ഏക പോംവഴി ഇൻട്രാസ്കോഡ് പരിശീലന മത്സരം നടത്തുക എന്നതു മാത്രമാണ്. ഇൻട്രാസ്കോഡ് പരിശീലന മത്സരം നടത്തണമെങ്കിൽ മിനിമം 30 താരങ്ങളെങ്കിലും സ്ക്വാഡിൽ ഉണ്ടായിരിക്കണം. ചേതൻ ശർമ്മയുടെ നേതൃത്വത്തിലുള്ള സെലക്ഷൻ കമ്മിറ്റി അല്പസമയത്തിനകം ഇന്ത്യയുടെ ഇംഗ്ലണ്ട് ടൂറിനുള്ള ടീമിനെ പ്രഖ്യാപിച്ചേക്കും. ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന് ശേഷം ഓഗസ്റ്റ് 4 മുതലാണ് ഇന്ത്യയുടെ ഇംഗ്ലണ്ടിനെതിരെയുള്ള ടെസ്റ്റ് പരമ്പര ആരംഭിക്കുന്നത്. ഓഗസ്റ്റ് 4 മുതൽ 8 വരെയാണ് ആദ്യ ടെസ്റ്റ്. 5 ടെസ്റ്റ് മത്സരങ്ങളാണ് ഇന്ത്യയുടെ ഇംഗ്ലണ്ട് പര്യടനത്തിലുള്ളത്. സെപ്റ്റംബർ 14 പര്യടനം അവസാനിക്കുന്നത്. ഇന്ത്യയുടെ 30 ടീമിൽ ഇടം പിടിക്കാൻ സാധ്യതയുള്ള താരങ്ങൾ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഓപ്പണർമാരായി ടീമിൽ എത്താൻ സാധ്യതയുള്ള താരങ്ങൾ ശുക്മാൻ ഗില്ല്, രോഹിത് ശർമ്മ, പൃഥ്വി ഷാ, മായങ്ക് അഗർവാൾ, അഭിമന്യു ഈശ്വർ ഓർ ദേവദത്ത് പടിക്കൽ. മികച്ച ഫോമിൽ കളിക്കുന്ന പൃഥ്വി ഷാ ടെസ്റ്റ് ടീമിൽ ഇടം പിടിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. മിഡിൽ ഓർഡർ താരങ്ങളായി ഇന്ത്യൻ ടീമിൽ എത്തുക വിരാട് കോഹ്ലി, പുജാര, രഹാന, ഹനുമാൻ വിഹാരി, അജിങ്ക്യ രഹാന തുടങ്ങിയ താരങ്ങളാണ്. ഓൾറൗണ്ടർമാരായി വാഷിങ്ടൺ സുന്ദരും ഹാർദിക് പാണ്ഡ്യയും ടീമിൽ ഇടം പിടിച്ചേക്കാം. സ്പിന്നറുമാരായി ടീമിൽ ഇടം പിടിക്കാൻ സാധ്യത അശ്വിൻ, ജഡേജ, അക്ഷർ പട്ടൽ, രാഹുൽ ചഹർ തുടങ്ങിയ താരങ്ങളാണ്. വിക്കറ്റ് കീപ്പർ ബാസ്മാന്മാരായി പന്തും ഋതുമാൻ സാഹയും തന്നെ ഈ ടീമിൽ ഇടം പിടിച്ചേക്കും. ഋതുമാൻ സാഹയ്ക്ക് നിലവിൽ കോവിഡ് പോസിറ്റീവ് ആയതിനാൽ സാഹയ്ക്ക് പകരം പുതിയ ഒരു വിക്കറ്റ് കീപ്പറെ ഇന്ത്യ പ്രഖ്യാപിക്കുമോ എന്ന് കാത്തിരുന്ന് തന്നെ കാണാം. ഫാസ്റ്റ് ബൗളർമാരായിട്ട് ഇന്ത്യൻ ടീമിൽ ഇടം പിടിക്കാൻ സാധ്യത ബുംറ, ഇശാന്ത് ശർമ്മ, മുഹമ്മദ് ഷമി, ഭുവനേശ്വർ കുമാർ, മുഹമ്മദ് സിറാജ്, നവദീപ് സൈനി, പ്രസീത് കൃഷ്ണ, ടി നടരാജൻ, ഷാദുൽ ഠാക്കൂർ, ആവിഷ് ഖാൻ തുടങ്ങിയ താരങ്ങളെല്ലാം 30 ടീമിൽ ഇടം പിടിച്ചേക്കും. എന്തായാലും ഇന്ത്യൻ ടീമിനെ ഇന്ന് തന്നെ പ്രഖ്യാപിക്കും എന്നാണ് എല്ലാ ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം ഇന്ത്യയുടെ 30 ടീമിൽ ഏതൊക്കെ താരങ്ങൾ ഇടം പിടിക്കും എന്നറിയാൻ. വീഡിയോ അവസാനിക്കുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്താനും മറക്കരുത്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം സൈഡിലുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓളൊന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.